പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടും കാടിൻ്റെ ഭംഗിയും വന്യജീവികളെയും കണ്ടും ഒരു യാത്ര ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും പോയിരിക്കേണ്ട ഒരു സ്ഥലമാണ് മസനഗുഡി. മുതുമല ടൈഗർ റിസർവിൽ സ്ഥിതി ചെയ്യുന്ന മസനഗുഡി ഊട്ടിയിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്നു. ഊട്ടിയിലേക്കൊരു യാത്ര പോകുന്നവർ തീർച്ചയായും പ്ലാൻ ചെയ്യേണ്ടതാണ് മസനഗുഡിയിലേക്കൊരു യാത്ര. കാടിൻ്റെ ഭംഗിയും വന്യമൃഗങ്ങളെയൊക്കെ ഇത്ര അടുത്ത് കണ്ടുകൊണ്ട് ഒരു യാത്ര ചെയ്യാനായിട്ട് മസനഗുഡിയിൽ മാത്രമേ സാധിക്കത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു യാത്രയാണ് മസനഗുഡി. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയുകയാണ്, ഊട്ടിയിലേക്ക് പോകേണ്ടവർ തീർച്ചയായും പോയിരിക്കേണ്ടതാണ് മസനഗുഡി. അപ്പോൾ മസനഗുഡിയിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മണിക്ക് വൈകുന്നേരം 6 മണിക്കുള്ളിൽ മുതുമല ചെക്ക് പോസ്റ്റ് നമ്മൾ ക്രോസ് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ കടത്തി വിടത്തില്ല, ചെക്ക് പോസ്റ്റിൽ നമ്മളെ കടത്തി വിടത്തില്ല. രണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ പോകുമ്പോൾ ഹോം സ്റ്റേ, അത് എവിടെയാണ് സ്റ്റേ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് നേരത്തെ ബുക്ക് ചെയ്തിട്ട് പോകേണ്ട, അല്ലെങ്കിൽ നിങ്ങളത് നേരത്തെ അറേഞ്ച് ചെയ്യേണ്ടതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മൊബൈൽ നെറ്റ്വർക്ക് ഇഷ്യൂസ് ഉണ്ട്. എല്ലാ മൊബൈലിനും നെറ്റ്വർക്ക് കിട്ടത്തില്ല. അപ്പോൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കണ്ടെത്തുക എന്നുള്ളൊരു ബുദ്ധിമുട്ടാണ്. മൂന്നാമതായി ഗവൺമെൻറ്റിൻ്റെ ട്രക്കിംഗ് ഉണ്ട്, അല്ലാതെ പ്രൈവറ്റ് ജീപ്പുകളിലുള്ള ട്രക്കിംഗ് ഉണ്ട്. ഒരു കാരണവശാലും പ്രൈവറ്റ് ട്രക്കിങ്ങിന് നിങ്ങൾ പോകരുത്. പ്രൈവറ്റ് ട്രക്കിങ്ങിന് കൊണ്ടുപോകുന്നത് വനത്തിന് ഔട്ട് സൈഡിൽ കൂടി മാത്രമേ അത് കിട്ടത്തുള്ളൂ. വനത്തിൻ്റെ ഉള്ളിൽ പ്രൈവറ്റ് വണ്ടികൾക്ക് എൻട്രി ഇല്ല. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ക്യാഷും കൊടുക്കണം, എന്നാൽ നമുക്ക് ഫോറസ്റ്റിനുള്ളിലൂടെ ഒരു യാത്രാ അനുഭവം കിട്ടത്തുമില്ല. നാലാമത്തെ കാര്യം, ഗവൺമെൻറ് ട്രക്കിങ്ങിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെ 7 മണി തൊട്ട് ഗവൺമെൻറ് ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യും. അത് ഏകദേശം 1 മണി വരെയൊക്കെയുള്ള സമയത്തിനുള്ളിലേ ഉള്ളൂ, 2-3 ടൈമിലേ ഉള്ളൂ. കാരണം വന്യജീവികൾക്ക് അവർക്ക് ആഹാരം കഴിക്കേണ്ട സമയങ്ങളും വെള്ളം കുടിക്കേണ്ട അങ്ങനെയൊക്കെയുള്ള ടൈമിംഗ് ഉള്ളതുകൊണ്ട് ഫുൾ ടൈമും ഈ ട്രക്കിംഗ് ഉണ്ടായിരിക്കുന്നതല്ല. ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ബസ്സിനുള്ളിൽ, അല്ലെങ്കിൽ ജീപ്പിനുള്ളിൽ, അല്ലെങ്കിൽ ജിപ്സി, ഈ 3 വാഹനങ്ങളിലാണ് ഫോറസ്റ്റിനുള്ളിലൂടെ യാത്ര കൊണ്ടുപോകുന്നത്. അല്ലാതെ നമുക്ക് നടന്ന് ഫോറസ്റ്റ് കാണാനോ അങ്ങനെയുള്ളതൊന്നുമില്ല. ഏകദേശം 1 ഹവറാണ്. ബസ്സിനാണെങ്കിൽ 350 രൂപയാണ് ഒരാൾക്ക്. ജീപ്പിനാണെങ്കിൽ 7 പേര് സഞ്ചരിക്കുന്നതാണെങ്കിൽ ഏകദേശം 4500 രൂപ, 7-8 പേർക്ക് സഞ്ചരിക്കാം. അതുപോലെ തന്നെയാണ് ജിപ്സിക്കാണെങ്കിൽ 7000 രൂപ. ആ ഒരു റേറ്റൊക്കെയാണ് വരുന്നത്. ഞങ്ങൾ ബസ്സിലുള്ളൊരു യാത്രയാണ് തിരഞ്ഞെടുത്തത്. ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ മൊത്തം നമുക്ക് യാത്ര ചെയ്യാം. 1 ഹവർ. വന്യമൃഗങ്ങളെയൊക്കെ ഇത്ര അടുത്ത്, ഏകദേശം ഒരു 10 മീറ്റർ അടുത്തായിട്ട് വന്യമൃഗങ്ങളെ കണ്ടുകൊണ്ട് നമുക്ക് ഈ ബസ്സിൽ ഇരുന്നുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റും. ബസ് അവിടെ കൊണ്ട് നിർത്തി നമുക്ക് ഫോട്ടോ എടുക്കാനും അതിൻ്റെ കണ്ട് മനസ്സിലാക്കാനും ഒക്കെ ഉള്ള സമയം ഉണ്ട്. വളരെ നൈസ് എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും പോയിരിക്കേണ്ടതാണ്.